ഫ്ലെക്സിബിലിറ്റി മറ്റുള്ള അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് വലിയ ചിലവുകളൊന്നും ഇല്ല, ആർട്ടിമിയോ മൊയ്ന തന്നെ ഇല്ലെങ്കിൽ തന്നെ, മൊയ്ന വേണം പക്ഷെ മൊയ്ന തന്നെ ഇല്ലെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഫിഷ് വളർത്തി വലുതാക്കി എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ മീനുകൾ ഏകദേശം ഇതൊരു 4 ദിവസം ആയപ്പോൾ ഇതിൻ്റെ ഒരു വളർച്ചയാണ് കേട്ടോ. കുഞ്ഞായി 4 ദിവസം ആയപ്പോൾ തന്നെ ഞാനിത് മാറ്റി കാണിച്ചാൽ വലയിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കൊക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ 4 ദിവസം ആയപ്പോൾ തന്നെ ഉള്ള വ്യത്യാസം കണ്ട കുഞ്ഞുങ്ങൾക്ക് അല്പം സൈസ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ 4 ദിവസം ആയപ്പോൾ തന്നെ ഇത്രയും സൈസ് ഉണ്ടാവാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചാണകാടിയിലിട്ടിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം മണ്ണൊരു ലെയറിട്ടും, അതിനുശേഷം നമ്മുടെ ഫ്രോ ഇതെന്തോ നമ്മുടെ ഫോക്സ് ടെയിൽ, പിന്നെ ഒരു ആമ്പൽ, ഇങ്ങനെയൊക്കെ നമ്മൾ നട്ടിട്ട് ചെയ്ത് വെച്ചിരുന്നാൽ ഇതിനകത്ത് ആവശ്യമുള്ള ഒത്തിരി മൈക്രോ ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ മൈക്രോ ഓർഗാനിസംസ് ആയിട്ടുള്ള കുഞ്ഞുണ്ണി ജീവജാലങ്ങളും അതുപോലെ നമ്മുടെ ഈ പാക്യോഡി പ്ലാന്റ്സ് അതുപോലെ ഉണ്ടാവുന്ന ആൽഗേസ്, പിന്നെ നമ്മൾ മൊയ്നെ പോലത്തുള്ള കുഞ്ഞു ജീവികൾ തനി ഏതിൽ ഫോർമേഷൻ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടിയിലുള്ള ചാണകം ജീർണിച്ച് അങ്ങനെയൊക്കെയാണ് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വേഗം തന്നെ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കാം. പക്ഷേ ഈ വളർത്തി വലുതാക്കുന്ന കുഞ്ഞുങ്ങളുടെ പ്രത്യേകത ഇതിന് നല്ല ഹെൽത്ത് ഉണ്ടായിരിക്കും. അല്ലാതെ നമ്മളൊരു കുഞ്ഞ് നമ്മൾ ഡബിലൊക്കെ ഇട്ട് നമ്മൾ വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ വെറും ഡബിലിട്ട് വളർത്തിയെടുത്താൽ വളരും, അത് ഓക്കെ, പക്ഷേ അതിന് അതിനനുസരിച്ചുള്ള ഒരു ഹെൽത്ത് ഉണ്ടാവില്ല. പക്ഷേ ഇതിലാണെങ്കിൽ നമ്മൾ നാട്ടിൻ പുറത്ത് വളരുന്ന ആൾക്കാരെ പോലെ അടിപൊളി ഹെൽത്തൊക്കെ ഉണ്ടാവും ഈ ഫിഷിന്. അപ്പോൾ ഇതൊന്നും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ നാച്ചുറലായിട്ടൊരു കണ്ടീഷനിൽ ചെയ്ത് കഴിഞ്ഞാൽ കൊറിയറൊക്കെ അയക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് ഫിഷ് നന്നായിട്ടിരിക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ കയ്യിൽ നമ്മൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് ഫിഷ് എടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്ത് ദിസ് ഇസ് അരുൺ സാനി.